ആവശ്യപ്പെടാനുമുള്ള ഒരു അവസരം കൂടിയാണ് ഇതിന്. ഈ വർഷത്തെ തീം എംപവറിംഗ് കൺസ്യൂമേഴ്സ് ത്രൂ ക്ലീൻ എനർജി ട്രാൻസിഷൻസ് എന്നാണ്. ഈ തീമിൻ്റെ അർത്ഥം ഫോസിൽ ഇന്ധനങ്ങൾ പോലുള്ള പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറച്ച് സുസ്ഥിരമായ, സുരക്ഷിതമായ, ഇത് രണ്ടും താങ്ങാനാവുന്ന വിലയിൽ അവൈലബിൾ ആവുന്ന ഒരു മാർക്കറ്റിൽ ഇവയ്ക്ക് ഉപഭോക്താക്കൾക്കിടയിലുള്ള പ്രാപ്യത നല്ല രീതിയിലുണ്ടെന്ന് ഉറപ്പുവരുത്തി സാങ്കേതിക വിദ്യയിലൂടെ ദ്രുതഗതിയിൽ പരിവർത്തനം സാധ്യമാക്കുക എന്നതാണ്. നമുക്കറിയാം ഇന്ന് ഈ മേഖലയിൽ നമ്മുടെ സർക്കാർ ദേശത്ത് പല നല്ല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. 1915 എന്ന ഫോൺ നമ്പറിൽ എല്ലാ ഉപഭോക്താക്കൾക്കും ഏത് സമയത്തും തങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ ഒരു പ്രശ്ന പരിഹാര സെൽ, നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഇന്ന് അവൈലബിൾ ആണ്. ഉപഭോക്തൃ പരാതികൾക്കായി നമ്മൾ എല്ലാവരും കൺസ്യൂമർ ഫോറത്തിൽ കേസ് ഫയൽ ചെയ്യണമെന്ന് ബോധ്യവാന്മാരാണ്. അങ്ങനെ കൺസ്യൂമർ ഫോറത്തിന് മുന്നിൽ കേസുകൾ ഓൺലൈനായി സമർപ്പിക്കാൻ വേഗതയേറിയ ചെലവ് കുറഞ്ഞ ഒരു സിസ്റ്റം ഇന്ന് അവൈലബിൾ ആണ്. അതിൻ്റെ പേര് ഇ ദാഖിൽ എന്നാണ്. അതുപോലെ ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയോൺമെന്റ് മൂവ്മെന്റ്, നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഈ മൂവ്മെന്റിൽ അതിൻ്റെ ഭാഗമായി ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഈട് ഉറപ്പുവരുത്തുന്നതിനും ആസൂത്രിതമായ ജീവനത തടയുന്നതിനും നടപ്പിലാക്കുന്ന റൈറ്റ് ടു റിപ്പയർ, US ലും ഈ പ്രോഗ്രാം വലിയ കാര്യമായി നടത്തിയിരുന്നു. അതുപോലെ ഇന്ത്യയിലും ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റൈറ്റ് ടു റിപ്പയർ പോർട്ടൽ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങളെപ്പറ്റിയുള്ള അവബോധം പൊതുജനങ്ങൾക്കിടയിൽ വളരുകയും ഇത്തരം സേവനങ്ങൾ പരമാവധി ഉപയോഗിക്കുകയും ചെയ്താൽ നമ്മുടെ നാട്ടിലെ ഉപഭോക്തൃ സംസ്കാരത്തിന് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. ഇതിലേക്കായി ചെറുതെങ്കിലും ഉറപ്പുള്ള കാൽവയ്പ്പുകൾ നടത്താൻ ഈ പരിപാടിയും ഇവിടെ നിന്ന് നേടുന്ന അറിവുകളും നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികൾക്കും, എല്ലാ മാന്യ വ്യക്തികൾക്കും VIS ൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാർത്തകൾ ചുരുക്കുന്നു.